ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു Achus Talkies. ഇന്ന് നമ്മൾ വീക്കെൻഡ് ആയിട്ട് കുതിരയിൽ പോവാണ് ചിക്കൻ ചുടാൻ. പിന്നെ ഏട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യുന്നുണ്ട്, കേക്ക് കട്ട് ചെയ്തിട്ട്. ഓക്കെ, നമുക്ക് അവിടെ ചെന്നിട്ടാണവേ. ഭയങ്കര തണുപ്പാന്നാ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ക്യാപ്പ് മേടിച്ചിട്ടില്ല. അപ്പൊ നമ്മള് ക്യാപ്പ് മേടിച്ചിട്ട് താഴത്ത് വെയിറ്റ് ചെയ്യും. അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ വരും, എന്നിട്ട് നമ്മള് പോവും. ഓക്കെ, നമ്മളെങ്ങോട്ട് പോന്ന് വെച്ചുകൂട്ടാ പറയേ. ഫുൾ സെറ്റപ്പിലാണ് ഉള്ളത്, ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവർ സ്പൾബറും കൂട്ടറും നമ്മളെ കൂട്ടാൻ വരുന്നതേ ഉള്ളൂ അല്ലേ. നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഡ്രൈവർ സ്പൾബറും കൂട്ടരും കൂടിയിടാ. ഹായ്, ഡ്രൈവർ പറഞ്ഞു ഹലോ എടുത്തോ. ഹലോ, കിട്ടിയാലായി, ഇല്ലെങ്കിൽ പിന്നെ അവിടെ പോയി കുളിച്ചിട്ട് വരാം അല്ലേ. അപ്പോൾ ഗൈസ്, സമയം ഏകദേശം രാത്രി 11 മണിയായിട്ടുണ്ട്. നമ്മൾ ചങ്ങായിമാരെ 4 ഭാഗത്തുനിന്നും പിക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലുലു പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട സാധനങ്ങൾ, അത്യാവശ്യ സാധനങ്ങൾ, നമ്മുടെ ചിക്കൻ എല്ലാം നമ്മൾ വാങ്ങിച്ചിട്ട് ഇതാ നമ്മൾ കുതിരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ച് ഉള്ളോട്ടാണ് സ്ഥലം. നമ്മളാദ്യം പുറമേ കണ്ട്, ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ കാണിച്ച കുദ്ര എന്ന് പറഞ്ഞൊരു ജസ്റ്റ് ഒരു റിട്ടേണിൽ നിങ്ങൾക്ക് കാണുന്നത്. ആ ഏരിയയിൽ നിങ്ങൾക്ക് വാഷ്റൂം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളെല്ലാം സെറ്റായിട്ട് വേണം ഉള്ളിലേക്ക് പോകാൻ. പിന്നെ കാരണം അവിടെ നിങ്ങൾക്ക് വാഷ്റൂം കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. സോ നമ്മളിങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. തണുപ്പ് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മഴ ഉണ്ടായിരുന്നു യു എയിൽ കുറച്ച് നാളായിട്ട്. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയ ദിവസവും ഭയങ്കര മഴയായിരുന്നു രാവിലെ തൊട്ട്. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് കുറഞ്ഞായിരുന്നു. എന്നാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പേടിച്ചായിരുന്നു മഴ പെയ്യോ ഇല്ലയോ എന്നൊക്കെ. പക്ഷേ ദൈവം സഹായിച്ചും മഴയൊന്നും പെയ്തില്ലായിരുന്നു. അപ്പോൾ ഫുള്ളി ഇരുടാണ്. ഇപ്പം ഈ വീഡിയോനകത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ല. ഏകദേശം രാവിലത്തെ ഒരു സമയമാകുമ്പം ഞാൻ തിരിച്ച് റിട്ടേൺ അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഫ്ലൈറ്റ് പോകുന്നതാണെന്നുണ്ടെങ്കിൽ പിടിക്കണ്ടേ? അപ്പൊ നമ്മള് ആദ്യം അല്ല, ഒന്ന് വിരിച്ചിട്ട് അതിന്റെ വില സാധനങ്ങൾ വെച്ചോ. ഒന്ന് പിടിക്ക്. അടുത്ത ആഴ്ച വരുമ്പോ മൊത്തം എന്റെ പേരെന്താണ്? മകനെ മടങ്ങി വരൂ. കർപ്പൂരവിടെ ഇതെങ്ങനെ സമാധാനം കിട്ടി. എങ്ങനെ വെക്കൂ?
ഏട്ടാ ബാ ഒരു കേക്ക് കുറിച്ചോളയാലോ. കുറിച്ചോ Happy birthday to you. Happy birthday to you. Happy birthday to you. ബാക്കി വരെ അറിയില്ല. ഞാൻ ഇംഗ്ലീഷ് അങ്ങനെ 40ാമത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന നാളെ എന്റെ മകനെ. ഓ കൈയൊന്ന് മാറ്റിയെടുക്കും. ഇതിലിട്ടോ വേണ്ട, അതിന്റെ മേലേക്ക് മറിഞ്ഞ പോലെ എനിക്ക് ഫ്രൂട്ട്സ് ഒന്നും വാങ്ങില്ല. അങ്ങനെ ഏകദേശം നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങി. ഏകദേശം ഒരു 4:30-5 മണിയാകുമ്പോഴത്തേക്കാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് ഓഫ് ചിക്കൻ ഞങ്ങൾ ഗ്രില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞത്. അപ്പോൾ ഇനിയുണ്ട് നമുക്ക് കുറച്ച് സെറ്റ് വീണ്ടും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നമുക്കൊന്ന് ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് നേരം പുലരുന്നാണ് എനിക്ക് തോന്നുന്നത്. ഓൾറെഡി എല്ലാവരും ഭയങ്കര വിശപ്പിലാണ്. ആർക്കാ വേണ്ട ഡബിൾ ബുൾസേ പോണ്ട്. നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ബുൾസേ അടിച്ചിട്ടുണ്ട്, മുട്ട ബുൾസേ. ഭയങ്കര തണുപ്പാണ്. ഇന്ന് പറ്റിയാൽ എനിക്കൊന്ന് സൺറൈസ് റെക്കോർഡ് ചെയ്യണമെന്നുണ്ട് ടൈം ലാപ്സിൽ. പക്ഷെ സ്റ്റാൻഡ് എടുക്കാൻ പോയി. എന്തായാലും പിന്നെ സൺറൈസ് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ ഹോൾ ഗ്യാങ് ഇവിടെ ഉണ്ട്. എല്ലാവരും ചിക്കൻ ചുടുന്ന തിരക്കിലാണ്. പിന്നെ ഭയങ്കര എത്ര തണുപ്പാണെങ്കിൽ ഇത് ഞങ്ങളുടെ ടീം മൊത്തം ഇവിടെ ഉണ്ട്. എല്ലാവരും ചിക്കൻ ചുടുന്ന തിരക്കിലാണ്. ബുൾസ അടിക്കുന്നുണ്ട്. സോസും മൈനസും തരും. അങ്ങനെ സൺറൈസ് റെക്കോർഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റി. പക്ഷേ എത്ര പെർഫെക്റ്റായെന്ന് എനിക്കറിയില്ല. എന്നാലും ഐ എം ഹാപ്പി. കാരണം സ്റ്റാൻഡൊന്നും ഇല്ലായിരുന്നു. ഞാൻ അഷ്കർക്ക് പറഞ്ഞിട്ട് കുറേ മരക്കഷ്ണവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്തതാണ്. ബട്ട് വേക്കിംഗ് അപ്പ് ടു ദിസ് വ്യൂ വാസ് റിയലി, എന്താ പറയുക, ആഫ്റ്റർ എ ലോങ് ടൈം ഇങ്ങനെ ഒരു വ്യൂ കിട്ടി. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ മോർണിംഗ് വ്യൂ ഒക്കെ നമ്മൾ കണ്ടു. നമ്മളിനി തിരിച്ചു പോകും. അടിപൊളിയാണ്. ഞങ്ങൾക്ക് ഒരുപാട് വ്യൂ കാണിച്ചു തരാം. ഇത്രയൊക്കെ വെള്ളത്തിലടാ നമ്മള് കൊറേ ആൾക്കാർ. ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഷാഹുലുണ്ട് ഫോട്ടോന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷാഹുല, നീ താറാവിനെ തിരിക്കുന്നു. ലുക്ക് അറ്റ് ദ സൂര്യൻ ഗൈസ്, ലുക്ക് അറ്റ് ദ വ്യൂ. ഓ, എന്താ അടിപൊളിയല്ലേ.
അവിടെ വെറുതെ നിൽക്കുന്നതന്നെ വന്നോട്ടെ, കുഴപ്പമില്ല. സെറ്റാ. നീ വീഡിയോ എടുക്കുന്നതാണ്. അതിന്റെ ഇടക്ക് കണ്ണട വേണം. വീഡിയോ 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 പറയണ്ടേ? അതെ. അപ്പോൾ ഇറ്റ്സ് ടൈം ടു ലീവ്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വഴി രാത്രി കേട്ടോ. രാത്രിയിലൊന്നും കാണാൻ പറ്റില്ല, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ്. ഇങ്ങനെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ക്യാമ്പ് ചെയ്ത് ഇത്രയും അടിപൊളിയായ സൺറൈസൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവും. നമ്മൾ ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 9 മണിയായിരുന്നു. ആൻഡ് ദാറ്റ് വാസ് എ വണ്ടർഫുൾ നൈറ്റ്, വണ്ടർഫുൾ സൺറൈസ്, വണ്ടർഫുൾ മോർണിംഗ് വിത്ത് ദോസ് വണ്ടർഫുൾ പീപ്പിൾ. അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളും ഇതുപോലെ ടെറസിൽ കയറി നിന്ന് സ്റ്റാൻഡൊക്കെ വെച്ച് രാവിലെ ഒരു സൺറൈസ് ടൈം ലാപ്സിൽ റെക്കോർഡ് ചെയ്യുക ആൻഡ് എൻജോയ് ദ സൺറൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ദിസ് ഇസ് മീ അശ്വതി മിഥുൻ സൈനിങ് ഓഫ് ഫ്രം അച്ചൂസ് ടോക്കീസ്. ടാറ്റാ.